We were so young. Some would say that we were innocent, but all we knew was the time we spent was fun. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഫെബീസ് വ്ലോഗ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ചിക്കൻ നൂഡിൽസാണ്, ചില്ലി ചിക്കൻ നൂഡിൽസാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് എങ്ങനെ അടിപൊളി നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ 3 പാക്കറ്റ് ചെറിയ പാക്കറ്റ് നൂഡിൽസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 പാക്കറ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. അത് നമുക്ക് വെള്ളത്തിലൊന്നിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കണം. ഓവർ കുക്കാകാൻ പാടില്ല കേട്ടോ, എന്നാൽ നമുക്ക് ആ നൂഡിൽസ് ഒന്ന് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ ഒന്ന് ബോയിലായത് നമുക്ക് ഓഫാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ആ നൂഡിൽസ് ഊറ്റിയെടുക്കാം കേട്ടോ. ഇതാണ് കേട്ടോ നമുക്ക് വേണ്ട ആവശ്യങ്ങൾ: ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, മുട്ട, സോയാ സോസ്. ഇത്രയും മാത്രം മതി കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയും. ഇത്രയേ ഉള്ളൂ നമുക്ക് വേണ്ട ആവശ്യങ്ങൾ. ഇതിൽ ഞാൻ 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ബീൻസ് ഇട്ട് കൊടുക്കാം. എണ്ണയിലിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. ബീൻസ് ഒരു 10 to 15 ബീൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആവശ്യം അനുസരിച്ചാണ് കേട്ടോ, വെജിറ്റബിൾസ് എത്ര വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ആ ക്യാരറ്റും ബീൻസും നല്ലോണം കുക്കായതിന് ശേഷമാണ് ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ തന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുമ്പോൾ ക്യാപ്സിക്കം ഒരുപാട് കുക്കായി കിട്ടും. അപ്പോൾ നമുക്കത് കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ അത് കുക്കായതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം ഒരു നുള്ളു ഉപ്പ് കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഓൾറെഡി നൂഡിൽസിൽ നമ്മൾ വെള്ളം വേവിച്ചെടുക്കുമ്പോൾ നൂഡിൽസിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതിന് ശേഷം ഇവിടെ 4 മുട്ട എടുത്തിട്ടുള്ളത്. അപ്പം മുട്ടയും നമുക്ക് ആവശ്യമുള്ള പോലെ തന്നെയാണ്. അപ്പോൾ കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുപാട് ഇളക്കി വിടണ്ട കേട്ടോ. മുട്ട ഒന്ന് വലിപ്പം ഇരുന്നോട്ടെ, ഒരുപാട് സ്ക്രാബിൾ ചെയ്ത് കൊടുക്കണ്ട. എന്താ വെച്ചാൽ മുട്ട ഒക്കെ ഉടഞ്ഞ് കിട്ടിയ മുട്ട കടിക്കാൻ കിട്ടൂല ഒന്നും. അപ്പോൾ ചെറുതായിട്ടൊന്ന് സ്ക്രാബിൾ ചെയ്ത് കൊടുത്താൽ മതി. മുട്ടേൻ്റെ കഷ്ണം കാണുമ്പോൾ ഒരു നല്ല രസമല്ലേ, അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഒരുപാട് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ഇത്രയാണ് കേട്ടോ. ഞാൻ അടുപ്പ് ഓഫാക്കി. അതിന് ശേഷം താഴെ വെച്ചതിന് ശേഷം ഞാൻ നൂഡിൽസ് ഇട്ട് കൊടുക്കുകയാണ് അതിലോട്ട്. നൂഡിൽസ് ഇട്ട് കൊടുത്ത ശേഷം നല്ലോണം ഇളക്കി വിടാം. കണ്ടില്ലേ, ഈ പരുവായിട്ടുണ്ട്. നമ്മൾ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ സൈഡും പിടിപ്പിക്കുന്ന പോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ നൂഡിൽസ് റെഡിയായി. ചിക്കൻ ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. ചില്ലി ചിക്കന് പൊരിക്കുകയാണ്. അപ്പോൾ ചില്ലി ചിക്കൻ നമുക്ക് നോർമലി നമ്മൾ പൊരിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അതെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. കൂടുതൽ ബോൺലെസ്സായ കുറച്ചും കൂടി നന്നായിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആ നൂഡിൽസ് ഒപ്പം കഴിക്കുമ്പോൾ ഒരു നല്ലൊരു ഇതാണ്. എല്ലൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ ബോൺലെസ്സായ നമുക്ക് കഴിക്കാനൊരു നല്ല രസമാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
അപ്പോൾ കൂടെ സോസ് ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലിലേക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ.